2.5 കോടിയോളം രൂപയുടെ സമ്മാനങ്ങളുമായി വയനാട് ഫെസ്റ്റിവൽ തുടങ്ങിക്കഴിഞ്ഞു. 6 മാസം നീണ്ടു നിൽക്കുന്ന വയനാട് ഫെസ്റ്റിവലിനെ വരവേറ്റുകൊണ്ട് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. UKS ലൈറ്റ് ആൻഡ് സൗണ്ട്സ് മാനന്തവാടി. UKS ലൈറ്റ് ആൻഡ് സൗണ്ട്സിൽ നിന്നും ഓർഡർ ചെയ്യുന്ന ഓരോ 1000 രൂപയുടെ ബില്ലിനും ഞങ്ങൾ സമ്മാന കൂപ്പൺ നൽകുന്നു. സമ്മാന കൂപ്പണിലൂടെ ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നു വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ. ബമ്പർ സമ്മാനമായി 5 നിസാൻ മാഗ്നറ്റ് കാറുകൾ, 3 ബുള്ളറ്റുകൾ, 30 സ്കൂട്ടറുകൾ, മാസം തോറും 1 ബുള്ളറ്റും 2 സ്കൂട്ടറുകളും, കൂടാതെ 50 റെഫ്രിജറേറ്ററുകൾ, 50 വാഷിംഗ് മെഷീനുകൾ, 100 LED TVകൾ, 20 സൈക്കിളുകൾ എന്നിവയ്ക്ക് പുറമെ ഫാൻ, മിക്സി തുടങ്ങി ഒട്ടേറെ വീട്ടുപകരണങ്ങളും. ആഴ്ചയിൽ 50 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറുകൾ. ഇങ്ങനെ 2.5 കോടിയോളം രൂപയുടെ വമ്പിച്ച സമ്മാനങ്ങളിൽ നിന്ന് നിങ്ങൾക്കും സ്വന്തമാക്കാം. മാനന്തവാടി UKS ലൈറ്റ് ആൻഡ് സൗണ്ട്സിൽ നിന്നും 1000 രൂപയുടെ ഓർഡർ ചെയ്യൂ. സമ്മാന കൂപ്പൺ നേടൂ. നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങളും സ്വന്തമാക്കൂ. നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് കൂടുതൽ വെളിച്ചമേകാൻ, ശബ്ദം പകരാൻ UKS ലൈറ്റ് ആൻഡ് സൗണ്ട്സ് മാനന്തവാടി. ഫോർ കോൺടാക്ട് 8111945069.